ഞാനിപ്പോൾ നിൽക്കുന്നത് പാടശേഖരങ്ങളോട് ചേർന്നുള്ള പൊന്തക്കാടുകൾ നിറഞ്ഞൊരു ഭാഗത്താണ്. ഇവിടെ നിറയെ നെൽകൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കനാലിൻ്റെ ഒരു ഭാഗമുണ്ട്. ഭാഗം ഒഴിച്ചാൽ ബാക്കി ഭാഗത്തൊക്കെ കൃഷി നടക്കാറുണ്ട്. കൃഷി തീരെ ഇല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് വളരുന്ന ഒരു ചെടിയാണ് ഈ കാണുന്നത്. ഇതിനെ ഈ നാട്ടുഭാഷയിൽ പറയുന്നത് കിടങ്ങ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ ആടും പശുക്കളും മൃഗങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ട്. ഈ ചെടികളെ ആശ്രയിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് പുഴുക്കളയും അതുപോലെ തന്നെ പുൽച്ചാടികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭക്ഷിക്കുന്ന കുറേ പക്ഷികളുണ്ട്. അതിലൊരു പക്ഷിയാണ് പൈഡ് ക്രസ്റ്റഡ് കുക്കു എന്ന് പറയുന്ന. വയറിൻ്റെ ഭാഗത്ത് വെള്ള കളറും ശരീരത്തിൻ്റെ മൊത്തം കറുപ്പും വെളുപ്പും നിറഞ്ഞ ഒരു പക്ഷിയാണത്. വാലിൻ്റെ അറ്റത്ത് നിറയെ പുള്ളികളുണ്ട്. പിന്നെ ഈ ചിറക് നിവർത്തി കഴിഞ്ഞാൽ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ വെള്ള വരണ്ടാവും. അത് ഇരിക്കുമ്പോൾ ഒരു പുള്ളി പോലെ തോന്നും. തലയിൽ ക്രെസ്റ്റ് ഉണ്ട്. കറുപ്പും വെളുപ്പും നിറഞ്ഞ ഈ പക്ഷി നമ്മുടെ നാട്ടിലേക്ക് ദേശാടനത്തിന് വരുന്ന പക്ഷിയാണ്. ഈ പക്ഷിയെ ഹിമാലയത്തിൻ്റെ 2500 മീറ്റർ ഉയരത്തിൽ വരെ ഈ പക്ഷിയെ കാണുന്നുണ്ട്. അതുകൂടാതെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, മ്യാൻമാർ എന്നീ സ്ഥലങ്ങളിലും ഈ പക്ഷിയെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ഒരു സമയത്ത് ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടെ കാണുന്നുണ്ട്. ഇതിനെ തീരെ പേടിയൊന്നുമില്ലാത്തൊരു പക്ഷിയാണ്. പേടിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ഇര തേടുന്ന കാലത്താണ്. ഈ കാലത്ത് ഇര തേടുന്ന സമയത്ത് നമ്മുടെ അടുത്തിരുന്നിട്ട് പോലും അവ അതിൻ്റെ ആഹാരമായിട്ടുള്ള പുഴുക്കളും പുൽച്ചാടികളൊക്കെ വളരെ കൂളായിട്ട് പിടിച്ച് കഴിക്കുക അവർ. കാരണം നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും സ്വസ്ഥമായിട്ട് അതിന് ജീവിക്കാൻ പറ്റുന്ന, അത് ഇര തേടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആരും അങ്ങനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല. അത്രയും ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു പക്ഷിയാണത്. ഈ പക്ഷി നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ പക്ഷിയെ ബ്രീഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് വിവരങ്ങളില്ലെങ്കിലും 1989 1992 ഈ പക്ഷിയുടെ ജുവനൈൽ സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളെ കണ്ടതായിട്ട് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇവിടുത്തെ ബ്രീഡിംഗ് റിപ്പോർട്ട്. എന്തായാലും ഈ പക്ഷികൾക്ക് നല്ല ഏറെ തേടാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ കിടങ്ങുകളൊക്കെ ഒരു കൃഷിയുടെ സമയത്ത് ഈ ഭാഗത്തുള്ള ചെടികളൊക്കെ വ്യാപകമായി വെട്ടി കളയുവർ. അതാണ് പതിവ്. പിന്നെ അടുത്തൊരു സമയമാകുമ്പോൾ വീണ്ടും ഈ കുറ്റികൾ തന്നെ മുളച്ച് വീണ്ടും ഇതേപോലെ തന്നെ ആവും. അപ്പോൾ കുറേ പക്ഷികൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെ കുറേ പക്ഷികൾ വേറെ പക്ഷികളൊക്കെ കുറേ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഒരു പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർപ്പിൾ ഹെറോൺ എന്ന് പറയുന്ന പക്ഷിയുടെ സ്ഥിരം നെസ്റ്റിങ്ങിൻ്റെ ഒരു സ്ഥലമാണ് ഇങ്ങനത്തെ ഈ കാടുകൾ, ചോറക്കാടുകൾ. കിടങ്ങ് ചോറക്കാടുകൾ എന്നൊക്കെ പറയുന്ന 2 ടൈപ്പാണ് ഇവിടെ കാണുന്നത്. കാര്യം ഈ ചോറയിൽ ഈ നീലക്കോഴി സാധനങ്ങളൊക്കെ കൂടിയൊക്കെയുണ്ട്. ഈ കിടങ്ങിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതിൻ്റെ കൊമ്പുകൾക്കിടയിൽ, കൊമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വീണ് എടുക്കുന്നതിൻ്റെ മേതാണ് ഈ പർപ്പിൾ ഹെറോണൊക്കെ വന്ന് നെസ്റ്റ് ചെയ്യുന്നത്. പർപ്പിൾ ഹെറോൺ മീൻസ് ചായമണ്ടി. അത് സ്ഥിരമായിട്ട് നെസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അടുത്ത പ്രാവശ്യം അതിൻ്റെ കവർ ചെയ്യണമെന്ന് വലിയ മോഹമുണ്ട്. അതിൻ്റെ കൂടും മുട്ടകളൊക്കെ ഒന്ന് അകലന്നിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ, അടുത്തേക്ക് പോവില്ല, അകലന്നിട്ട് എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പക്ഷിയുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ഇര തേടലും ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കതിലേക്കൊന്ന് പോകാം.